ഭാവനാ സെറ്റിന്റെ മിസ്റ്റർ ക്യാമറമാനാണ്. സന്തോഷമായിരുന്നോ? ഞാൻ അഭിനയിക്കാൻ പോവാണ്. ഹായ്, ഹലോ, നമസ്കാരം, വെൽക്കം ടു രാജേഷ് ഹെബ്ബാർസ് ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ. ഇന്ന് ദേ കാണുന്ന പോലെ ഒരു സെറ്റിലാണ്, ഭാവന സെറ്റിലാണ്. ഈ എപ്പിസോഡ് ഭാവന സീരിയലിലെ വിശേഷങ്ങളും സെറ്റിലെ വിശേഷങ്ങളുമാണ്. ഞാനിപ്പോൾ ഭാവന സെറ്റിൻ്റെ പുറത്താണ് നിൽക്കുന്നത്. ഭാവന സെറ്റ് വിശേഷങ്ങളും അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുമ്പ് നിങ്ങളോട് എല്ലാവരോടുമായിട്ട് വലിയ വലിയ വലിയൊരു താങ്ക്സ് ഫ്രം ദ ബോട്ടം ഓഫ് മൈ ഹാർട്ട്. രാജേഷ് ഹെബ്ബാർ ഒഫീഷ്യൽ ചാനൽ 50K സബ്സ്ക്രൈബേഴ്സ് ക്രോസ് ചെയ്തിരിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഈ ഒരു ചാനലിങ്ങനെ മുന്നോട്ട് പോകുന്നത്. ചാനൽ മാത്രമല്ല, എന്നെപ്പോലുള്ള എല്ലാ കലാകാരന്മാരും ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് തന്നെ നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ പ്രയേഴ്സും നിങ്ങളുടെ വിശ്വാസവും ഉണ്ടെങ്കിൽ മാത്രമാണ്. അപ്പോൾ എന്നും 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 കൂടെ ഉണ്ടാവണം, ഈ സ്നേഹം എന്നും തരണം. അപ്പോൾ അങ്ങോട്ടും എന്നും ആവുന്നത്ര കാലം, ജീവനുള്ളിടത്തോളം കാലം നിങ്ങളെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ മുന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. സോ കീപ് സപ്പോർട്ടിങ് മീ. ഇനി നമുക്ക് ഭാവന വിശേഷങ്ങളിലേക്ക് പോവാം. സെറ്റിൽ ഒരു ഡേ തുടങ്ങുകയാണ്. ദേ പ്രൊഡ്യൂസർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മേക്കപ്പ് ചെയ്യുന്നത് നമ്മുടെ സൂപ്പർ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മിനു അണ്ണൻ. അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റ് ഇവിടെ തന്നെയുണ്ട് ഹെൽപ്പ് ചെയ്യാൻ. ഇങ്ങനെ ഇനി ഓരോരുത്തരായി വന്ന് ഇത് മുന്നോട്ട് മുന്നോട്ട് പോവും. അവിടെ പുറത്ത് സെറ്റിംഗ് നടന്നുകൊണ്ടിരിക്കണു, ആർട്ട് ഡയറക്ടർ നടന്നുകൊണ്ടിരിക്കണു, നമുക്ക് അതിലേക്ക് പോവാം. ഇദ്ദേഹമാണ് ക്യാപ്റ്റൻ ഓഫ് ദ ഷിപ്പ്. ഏതൊരു ടീമിന് ഒരു ക്യാപ്റ്റൻ വേണം. രാവിലെ തന്നെ വർക്ക് തുടങ്ങി. ഇതാണ് മനോജ് സർ, ഭാവനയെ നയിക്കുന്നത്, അതായത് ഭാവന ടീമിനെ നയിക്കുന്ന ഇദ്ദേഹമാണ്. ബിസി വിത്ത് വർക്ക്, സോ ഞാൻ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല, ബാക്കി കാര്യങ്ങളിലേക്ക് പോവാം. അങ്ങനെ ക്യാമറ ടീമൊക്കെ എത്തി, രാവിലത്തെ ഷോർട്സൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മിസ്റ്റർ ക്യാമറമാനാണ്. ഇതാണ് മിസ്റ്റർ അജിത്, അസോസിയേറ്റ് ഡയറക്ടർ. ഇത് മിസ്റ്റർ രതീഷ്. അപ്പൊ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കണോ? ഇതാണ് ആർട്ടിൻ്റെ ആള്. അങ്ങനെ ഒരു ദിവസം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഇത് കോസ്റ്റ്യൂം റൂമാണ്, നമ്മുടെ കോസ്റ്റ്യൂംമാർ വിഷ്ണു. എല്ലാവരുടെയും, ഭാവനയുടെയും, എൻ്റെയും, എല്ലാവരുടെയും ഡ്രസ്സ്, സൂര്യയുടെ ഒക്കെ ഡ്രസ്സ് റെഡിയാക്കുന്നത്. ഇവിടെ എന്താ, ഒരാളാൾ റെഡിയായിട്ട് ഡ്രസ്സ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഷൂട്ടിന് എങ്ങനെയാണ്, രാവിലെ വരുമ്പോൾ ഓരോ സെക്ഷൻ അവരവരുടെ വർക്ക് ചെയ്ത് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കും. ഒരുപാട് സെക്ഷൻസ് ഇങ്ങനെ കൂടെ വർക്ക് ചെയ്തിട്ടാണ് നിങ്ങൾ കാണുന്ന വർക്ക് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഹായ്, ഹലോ, നമസ്കാരം, ഞാൻ പ്രജിഷയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഭാവന ലൊക്കേഷൻ. നിങ്ങൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട പരമ്പരയായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സെറ്റിലാണ്. ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ പ്രത്യേകിച്ച് ഒരു ഇത്രയും നാൾ കോമഡിയൊക്കെ ചെയ്ത് നിന്ന് ഞാനൊരു നെഗറ്റീവ് ക്യാരക്ടറിലൂടെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. റാണി എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും. എന്തായാലും അതിന് തരുന്ന സപ്പോർട്ടിനും നിങ്ങളുടെ എല്ലാ നമ്മൾ ഓരോ ആർട്ടിസ്റ്റിനും നിങ്ങളെപ്പോലുള്ള പ്രേക്ഷകർ നമുക്ക് തരുന്ന സപ്പോർട്ടാണ് നമ്മുടെ പവർ എന്ന് പറയുന്നത്. ആ ഒരു സപ്പോർട്ട് എല്ലാവർക്കും, ഞങ്ങളുടെ ഈ ഫുൾ ടീമിനും രാജേഷ് ഏട്ടനും പിന്നെ എനിക്കും തരണമെന്ന് ഞാൻ ഇതിലൂടെ പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കുക. താങ്ക് യു, താങ്ക് യു വെരി മച്ച്. ഹലോ, നമസ്കാരം, സുബീറാണ്. നിങ്ങളുടെ എല്ലാം ഇഷ്ടപരമ്പര ഭാവനയിൽ ഭരത് എന്ന ക്യാരക്ടർ ചെയ്യുന്നു. അപ്പോൾ ഇതുവരെ നല്ല, വളരെ നല്ല രീതിയിൽ നല്ല അഭിപ്രായങ്ങൾ നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഭാവന. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേ സപ്പോർട്ട് ഇതിലും കൂടുതലായിട്ട് നല്ല രീതിയിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും തരണമെന്ന് പറയുന്നു. അപ്പോൾ ആ ഒരു പ്രതീക്ഷയോടി ബൈ ബൈ, താങ്ക് യു. ഇവരൊക്കെ പറഞ്ഞതുപോലെ ഇപ്പോൾ നമ്മൾ ഉള്ളത് ഭാവന സെറ്റിലാണ്. ബദ്ധ ശത്രുക്കളാണ് സെറ്റിലല്ല കേട്ടോ, സ്ക്രീനിൽ മാത്രം. അല്ലെങ്കിൽ നമ്മൾ കണ്ടില്ല, ഇതേ മച്ച മച്ചയാണ്. പിന്നെ ഈ റാണീനെ തല്ലണം കൊല്ലണം എന്നൊക്കെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടു. പാവമാണ് കേട്ടോ. അല്ല, ഞാൻ പറയണത് ലൈഫിലെ അതിനെക്കാട്ടും പാവമാണ് ഞാനും. ആ കണ്ടില്ലേ, എല്ലാവരും പാവമാണ്. അപ്പൊ ഏതായാലും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം, നമുക്ക് അടിച്ചു വിളിക്കാം. ഭാവനയത്തെ വൺ ഓഫ് ദ യങ്സ്റ്റ് ആർട്ടിസ്റ്റ് എത്തിയിട്ടുണ്ട്. ഹലോ, ഹായ്. റെഡി ആയിക്കൊണ്ട് വന്നതേ ഉള്ളൂ ചേട്ടൻ. നമ്മൾ എല്ലാം സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്താണ് ചേട്ടാ നമ്മൾ ചെയ്യാൻ പോകുന്നത്? അഭിനയിക്കാൻ പോവാണ്. അതെ, നമ്മൾ അഭിനയിക്കാൻ പോവുകയാണ്. നമ്മൾ ആദ്യം മേക്കപ്പ് ഒക്കെ ഇട്ട് സെറ്റായിട്ട് നിങ്ങളുടെ മുന്നിൽ വരും. ഓക്കെ ഓക്കെ. അതെ അതെ അതെ.
ഇത് വളരെ ബിസി ആയിട്ടുള്ള ഒരു ആക്ട്രസ് ആണ്. പക്ഷെ ഫോണിൽ ആരും ഇല്ലാന്നേ ഉള്ളു, ഫുൾ ടൈം ഫോണിലാണ്. പക്ഷെ അതെ, നിങ്ങൾ എല്ലാരും മുമ്പ് തന്നെ കണ്ടല്ലോ. ഇപ്പൊ നോക്ക്, ഇപ്പൊ സെറ്റ് ഞാൻ ക്യാരക്ടറായിട്ട് മാറിയിരിക്കുകയാണ്. ഞാനാണ് ഭാനുപ്രിയ. ഞങ്ങളെ എപ്പോഴും സ്ഥിരം ഞങ്ങളെ എന്ത് ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന നല്ലവനായ ഡോക്ടറാണ് ഞാൻ. എവിടെ നല്ലവൻ, ഏറ്റവും നല്ലവനായ ഒരു ചേട്ടനാണിത്. അപ്പൊ ഞങ്ങൾ എന്നും ദ്രോഹിക്കുമെങ്കിലും സെറ്റിന് പുറത്ത് നമ്മളെല്ലാരും സൂപ്പറാണ്. നമ്മളെല്ലാരും ഹായ് ഹലോ നമസ്കാരം. എൻ്റെ പേര് അനുലക്ഷ്മി. ഞാനിപ്പം ഭാവനയിൽ ഒരു ത്രൂ ഔട്ട് ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. അല്ലാതെ ചിലറ ഒന്ന് രണ്ട് സീരിയലിലൊക്കെ രണ്ടും മൂന്നും എപ്പിസോഡൊക്കെ വെച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നല്ലൊരു ക്യാരക്ടർ ഭാവനയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു. അപ്പോൾ അനുലക്ഷ്മിനെ അനുലക്ഷ്മി ആ സോറി അനുലക്ഷ്മിനെ നിങ്ങളൊക്കെ പരിചയപ്പെട്ടു. പക്ഷേ അനുലക്ഷ്മി പറയാൻ മറന്നൊരു കാര്യമുണ്ട്, ഇതിൽ ആനാണ്. അതെ, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ആൻ. പിന്നെ അനു എന്താ പറഞ്ഞാൽ, അനുവിൻ്റെ ഒരു സ്പെഷ്യാലിറ്റിയും കൂടി ഉണ്ട്, അതും അനു പറഞ്ഞില്ല. അനു ഒരു അസാധ്യ ഡ്രാമ ആർട്ടിസ്റ്റും കൂടിയാണ്. ഇപ്പോൾ ഹീറോയിനായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇനി നിങ്ങൾ കൂടുതൽ കാണാൻ പോകുന്നത് സീരിയൽസിലും സിനിമയിലാണ് അല്ലേ? അപ്പോൾ നിങ്ങളുടെ വകയും എൻ്റെ വകയും ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു. അങ്ങനെ നിങ്ങളുടെ ഭാവന എത്തി, മേക്കപ്പിന് റെഡി ആവുകയാണ്. മേക്കപ്പ് കഴിഞ്ഞിട്ടോ ഇനി സാരി കിടണം. ഹലോ, ഞാൻ ഭാവന. ഭാവന സെറ്റിലാണ്. ഞാനിപ്പോൾ ഭാവനയായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയണ്ടേ, ഇപ്പോൾ 300 എപ്പിസോഡൊക്കെ കഴിഞ്ഞു. അപ്പം എല്ലാവരും ഉണ്ട്. ഇപ്പോൾ ഞാനും ഡോക്ടർ ശ്രീറാമും ഒക്കെ ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ സീൻസാണ് ഇപ്പോൾ നടക്കാൻ പോണത്. അപ്പോൾ രാജേഷേട്ടൻ്റെ എന്താ പറയണ്ടേ, കുറേയൊക്കെ വിശേഷങ്ങൾ എനിക്ക് പറയാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് വഴിയേ പറയാം. ഇപ്പോൾ എന്തായാലും ഭാവന സെറ്റിൽ ഞങ്ങൾ 300 എപ്പിസോഡൊക്കെ കഴിഞ്ഞതിൻ്റെ വളരെ സന്തോഷത്തിലാണ്. അപ്പം പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഇനി ഉണ്ടാവണം. ഉണ്ട്, പക്ഷേ ഇത് തന്നെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുക. ഓക്കെ, താങ്ക് യു. അങ്ങനെ മോർണിംഗ് ഒരു സീൻ കഴിഞ്ഞ് ഭാവന ഇന്നത്തെ ടീം ഈസ് ഹാവിങ് ബ്രേക്ക്ഫാസ്റ്റ്. ഒരുപാട് ഷൂട്ട് ചെയ്തിട്ട് അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു എന്ന് മാത്രം പറയുകയാണ്. ദോശ, ഇടിയപ്പം ആൻഡ് ഉപ്പാ ഈസ് ടുഡേസ് ബ്രേക്ക്ഫാസ്റ്റ്. അതെ, ഇവിടെ സീരിയൽ അഭിനയം മാത്രമല്ല വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ ഇവർ ഡംഷറാടും കളിക്കുന്നുണ്ട്. അങ്ങനെ ആ പേര് കിട്ടിയില്ല, അവരുടെ ഗെയിം ഇവിടെ അവസാനിക്കുന്നു, ഞാനും കട്ടിയുന്നു. ഹായ്, ഞാൻ കിരൺ അരവിന്ദാക്ഷൻ. ഭാവന സീരിയലിലെ സേതുമാധൻ എന്ന ക്യാരക്ടറാണ് അഭിനയിക്കുന്നത്. നമ്മുടെ ഈ സീരിയല് സൂര്യ ടിവിയിൽ പ്രക്ഷേപണം ചെയ്യുന്നതാണ് ആണല്ലോ. അപ്പം ഈ സീരിയൽ ഞാൻ ഇപ്പോൾ 300-ാമത്തെ എപ്പിസോഡ് കടന്നിരിക്കുകയാണ്. എൻ്റെ ക്യാരക്ടർ തുടക്കം പോലെ കണ്ണുന്നവർക്കറിയാം, ഒരു ഉത്തരവാദിത്തമില്ലാത്തൊരു കഥാപാത്രമായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഒരുപാട് മാറി ആളൊരു പോസിറ്റീവ് സൈഡിലേക്ക് വന്നിരിക്കുകയാണ്. ഇതുവരെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടും ഇനിയും തുടർന്നുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. താങ്ക് യു സോ മച്ച്. ഇന്ന് ഭാവന സെറ്റിൽ സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്, ഗൗതം നന്ദ. അതായത് പ്രജ്യൂഷയുടെ മോനാണ്. പ്രജ്യൂഷയുടെ മോനെന്ന് മാത്രമല്ല ഒരു ആർട്ടിസ്റ്റുമാണ്, ഗംഭീരമായിട്ട് പാട്ടൊക്കെ പാടും. അപ്പോൾ ഏതായാലും മോൻ്റെ പെർഫോമൻസ് ഒന്ന് കണ്ടാലോ. പ്രജ്യൂഷയും ഡാൻസറും സിംഗറും ഒക്കെയാണ്, അപ്പോൾ അത് പിന്നെ മോനെ കിട്ടാതിരിക്കില്ലല്ലോ. നമുക്ക് മോൻ്റെ ഒരു പെർഫോമൻസ് കാണാം. എനിക്ക് സന്തോഷം വരണോ, എനിക്കിപ്പോൾ പാടണം, ഞാൻ പാടും. പാടിക്കോ പാടിക്കോ പാടിക്കോ. പാ പട്ടിക്കാണിക്കലേ വീട്ടുകാരേ, ഞങ്ങൾ വട്ടാണി നിക്കണ പിള്ളേരാണേ. നീരാണി അത് നീരാണി, പട്ടാണി വിക്കണ പിള്ളേരാണേ. ആലപ്പുഴക്കാരൻ കോയിപ്പ സായിപ്പം, ബാലപ്പം നിന്നപ്പം പല്ലു പോയേ. ആ നീരാണി അത് നീരാണി, ബാലപ്പം നിന്നപ്പം പല്ലു പോയേ. അയ്യപ്പൻ അമ്മ നെയ്യപ്പൻ ചുട്ടു, കാക്ക കൊത്തി കടലിൽ മൂഴാ. മഴ മഴ കുട കുട, മഴ വന്ന വീട്ടിൽ പോടാ. മഴ മഴ. ഹലോ, ഹായ്, അഞ്ജന. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നിങ്ങളുടെ സ്വന്തം ഭാവ ഭാവന സീനിൻ്റെ ലൊക്കേഷനിലാണ് ഞാൻ ഇരിപ്പിക്കുന്നത്. ഇപ്പം എൻ്റെ സീൻ ആയിട്ടില്ല, അപ്പം ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്ന് ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ട്, അപ്പോൾ ഓരോ സീനായിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മേക്കപ്പ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ആൻഡ് ഇപ്പോൾ നിങ്ങൾക്കറിയാം ഭാവന 300-ാമത്തെ എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ്. സോ എല്ലാവരും അതിൻ്റെ ഹാപ്പിനെസ്സിലൊക്കെയാണ്. ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദി. ഇനി ആ സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടാവണം. താങ്ക് യു. ഹായ്, ഞാൻ പിങ്കി കണ്ണൻ. ഞാൻ ഭാവന സീരിയലിൽ മായ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ചെയ്യുന്നത്.
അപ്പോൾ എന്താണ്, ഞങ്ങളിപ്പോൾ ലൊക്കേഷനിലാണ്. ജസ്റ്റ് രാവിലെ എത്തിയിട്ടേ ഉള്ളൂ. മേക്കപ്പൊക്കെ ചെയ്ത് എല്ലാവരും മേക്കപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ എന്താണ്, ഫുഡ് കഴിച്ചിട്ട് ഷോട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ എന്താണ്, ഹോസ്പിറ്റൽ സീക്വൻസ് ആണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ 4-5 ദിവസം ഇവിടെ തന്നെയാണ് ഷൂട്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഭാവന ഇപ്പോൾ 300+ എപ്പിസോഡ്സ് ആയി. അപ്പോൾ തുടർന്ന് സപ്പോർട്ട് ചെയ്യണം. രാജേഷ്ന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. താങ്ക് യു. ഭാവന സെറ്റിലെ വിശേഷങ്ങൾ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ എപ്പിസോഡ് ഒരുപാട് വലുതാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യത്തേക്ക് ഇത് 2 എപ്പിസോഡായിട്ടാണ് അയക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കുറേ വിശേഷങ്ങൾ കണ്ടില്ലേ, ഇനിയും ഒരുപാട് ഒരുപാട് വിശേഷങ്ങളും ഒരുപാട് ഒരുപാട് രസകരമായ ഇൻഫർമേഷനും തരാനുണ്ട്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. ടിൽ ദെൻ കീപ് വാച്ചിങ് രാജേഷ് ഹെബ്ബാർസ് ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ. ലൈക്ക്, വാച്ച്, സബ്സ്ക്രൈബ് ആൻഡ് ഡു പ്ലസ് ദ ബെൽ ഐക്കൺ. അപ്പോൾ കാണാം. താങ്ക് യു സോ മച്ച്. ലവ് യു.